കുറച്ചധികം പാർസൽസ് അൺബോക്സിംഗ് ഉണ്ടായിരുന്നു. കൂടുതലായിട്ട് നമുക്ക് കസ്റ്റമൈസ്ഡ് തിങ്സ് ആണ് വരാറ് കേട്ടോ. പിന്നെ ചുരുക്കം കുറച്ച് കസ്റ്റമേഴ്സ്, അതായത് അർജന്റ് അല്ലാത്ത കസ്റ്റമേഴ്സ് ഒക്കെ പ്ലാൻഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ് നമുക്ക് കൂടുതലായിട്ട് ഓൺലൈന് സാധനങ്ങൾ ഓരോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അഡ്രസ്സിലേക്ക് അയക്കാണ് പതിവ്. ആക്ച്വലി ഇതിൽ നമുക്കൊരു 3 ഹാമ്പറിലേക്കുള്ള തിങ്സ് മാത്രമാണ് നമുക്ക് അപ്പയൊക്കെ ആയിട്ട് ഇത് ഒരുമിച്ച് വന്നപ്പോൾ ഒരുമിച്ച് അൺബോക്സിങ് വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് നോക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ ഇൻഷാല്ലാ നമ്മൾ നെക്സ്റ്റ് ഇതുപോലെ നോക്കിയിരുന്നിട്ട് നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.